ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സൂപ്പർ വീഡിയോയുമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫീമെയിലും മെയിലും എങ്ങനെ അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഞാൻ വരുന്നത് എങ്ങനെ ഷർവ് കട്ട് ചെയ്യുക, എങ്ങനെ അതിൻ്റെ ട്രെയിനിങ് ചെയ്യുന്നതുമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളെ. സോ അപ്പം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം. സോ കിളിയുടെ വിശേഷങ്ങളുമായി നമുക്ക് ബന്ധപ്പെട്ടാം. സോ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മൂച്ചിനെ എല്ലാവർക്കും ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. സോ പറഞ്ഞിരിക്കുന്നു. ഇപ്പം ഇതിനൊക്കെ വെച്ചാൽ വരും, കയറിയൊക്കെ പോകുന്നുണ്ട്. സോ നമുക്ക് ആദ്യമേ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെ ഇതിൻ്റെ ചിറക് എങ്ങനെ മുറിക്കാമെന്നാണ്. സോ ഓൾറെഡി ഞങ്ങൾ മുറിച്ചിട്ടുണ്ട്. സോ എന്നാലും ഒരു എക്സാമ്പിളിന് വേണ്ടി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളതിനെ പതിയെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഫെദേഴ്സ് കാണുന്നത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ഈ ഫെദറിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഇൻസെക്ട്സ് കാണും. അതാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് ഇങ്ങനെ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. സോ അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, നല്ലതായിട്ട് നോവും. സോ നമ്മുടെ കിളി ഇങ്ങനെ തന്നെ ഇരുന്നോളൂ. ഇനിയിപ്പോൾ സോ അപ്പം ഇവിടെ കയറിയിട്ടുണ്ട്. ബാക്കിലോട്ടാണ്. ആളിങ്ങനെ കൈയൊക്കെ വെച്ച് കൊടുത്താൽ മതി, തന്നെ കയറിക്കോളൂ. ഇതുപോലെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, തന്നെ തോളത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെച്ചൊക്കെ കൊടുത്തു. കൈ കടിക്കുന്നത്, അത് കൈ കടിക്കുക പതിയാണ് കടിക്കുന്നത്. ആദ്യമേ ചെയ്യേണ്ടത് നമ്മളിങ്ങനെ നമ്മുടെ കിളീനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കണം. എന്ന് വെച്ചാൽ ആദ്യമത്തെ ഡേയിൽ നമുക്കിങ്ങനെ തൊട്ട് ഒരു 3 ദിവസം അങ്ങനെ തന്നെ ചെയ്യണം. 4ാമത്തെ ദിവസം നമുക്ക് ഇങ്ങനെ കിളീനെ ഇങ്ങനെ ശീലിപ്പിക്കണം. ഇങ്ങനെ ഇതേ പറന്നു പോയിരിക്കുന്നു. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ വെച്ച്, ഞാൻ പകുതി നിർത്തിയത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പഠിപ്പിക്കണം. ഇങ്ങനെ പഠിപ്പിക്കുമ്പം അതിന് നമ്മളോടുള്ള പേടിയും മാറും, അതിനൊരു ട്രെയിനിങ്ങും ആവും. പിന്നെ തന്നെ ഇങ്ങോട്ടൊക്കെ കയറി വന്നു, ഷോൾഡറിലൊക്കെ കയറി വന്നോളൂ. ഇങ്ങനെയൊക്കെയാണ് കിളി. സോ അപ്പം നമ്മുടെ കിളി പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ എപ്പോൾ പിടിച്ചാലും അതിനെ ഇങ്ങനെ വേണം പിടിക്കാൻ. അതിനെ പിന്നെ ഇങ്ങനെ നോവിച്ചാൽ അത് ട്രെയിനിങ്ങിൽ നിന്ന് മാറും. സോ അതിനെ ആരും അങ്ങനെ നോവിക്കാൻ ചെല്ലില്ല. വീഡിയോയുടെ പൂർത്തിയായി അവസാനിക്കുന്നുണ്ട്. സോ ഇതിനെക്കാട്ടി കിളികളുടെ വിശേഷവുമായിട്ട്, അമ്മൂസിൻ്റെയും വിശേഷമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ അമ്മൂസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലെ തന്നെ ഫണ്ണി വീഡിയോസും ആർട്ടും ക്രാഫ്റ്റും കിളികളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കിട്ടുന്നതായിരിക്കും. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. സോ അമ്മൂസേ ബൈ പറഞ്ഞേ. അമ്മൂസേ ബൈ പറഞ്ഞേ. അമ്മൂസ് ബൈ പറഞ്ഞേ. സോ ഫ്രണ്ട്സ്, ഇതിനെക്കാട്ടി നല്ല കിടക്കാച്ച വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ബൈ.